Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. ഹരികൃഷ്ണ കേൾക്കുന്നില്ല പ്രഭുജി. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ ക്ലിയർ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി കൃഷ്ണമാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷ് നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമൻ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകയാ തുതിരേണ്യാ മഹാമുനി തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യാ തത്വസംഹിതാം. സഹാഹം സ്വാംശകായ തുതിരേണ മഹാമുനി തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകായ ദുദീരേണ്യാ മഹാമുനെ
ഹരേ കൃഷ്ണ പ്രഭുജി. സംസകലയ ത്വദ്വീര്യേണ മഹാമുനെ. ഹരേ കൃഷ്ണ. കേൾക്കാണ്ടുണ്ടോ? എന്നാ അല്ല പ്രഭുജി, സാംസ കലയാന്നാണ് തോന്നുന്നത് അവിടെ പ്രഭുജി കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, സംസ്കൃതം സാംശ കലയ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സാംശ കലയാ ത്വദീരേണ്യ മഹാമുനെ. സംസകലയ ത്വദ്വീര്യേണ മഹാമുനെ. ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. സഹാഹം സാംശ കലയാ ത്വദീരേണ്യ മഹാമുനെ. സംസകലയ ത്വദ്വീര്യേണ മഹാമുനെ. ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. അപ്പൊ ചൊല്ലുമ്പോൾ ആ ഫസ്റ്റ് ലൈനില് ലാ എന്നുള്ള ഒരു അക്ഷരം ഇല്ല. അതൊന്ന് സാംശ കലയ എന്നാണ് കേട്ടോ, കയ എന്നുള്ളത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി എല്ലാവരും. അതെന്തോ പ്രിന്റിങ്ങിൽ വന്നിട്ടുള്ളതാണ്. സംസ്കൃതത്തിൽ കറക്റ്റ് ആണ് സാംശ കലയ കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കും. ശ്രീ ജയ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സാംശകലയാ ത്വദീരേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേക്ഷേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സാംശകലയാ തുധീരേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യ പ്രണേഷേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകലയാ തുതീരേണേ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകലയാ തുദ്ദീര്യേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സാംശകലയാ തുദീര്യേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകലയാ ത്വദ്ദീരേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹാഹം സ്വാംശകലയാ തദ്വീരേണ മഹാമുനെ. തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സഹാഹം സാംശകലയാ തദ്വീരേണ മഹാമുനെ തവ ക്ഷേത്ര ദേവഹൂത്യാം പ്രണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സാംശകലയാ തദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷു തത്വസംഹിതമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജേഷ് മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് മാതാജിയെ അൺമ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് മൈക്കിന്റെ സിമ്പിൾ തന്നെ കാണിക്കുന്നില്ല. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെളിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹുത്യാം പ്രണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെളിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീരേണ മഹാമുനി തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേക്ഷ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെളിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വിരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹുത്യാം പ്രാണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചൊല്ലിയില്ലേ അല്ലെ? സുപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുത്തര കൃഷ്ണ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഭൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമീല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വിരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തദ്വീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേഷ്യെ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തുദീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തദ്വിരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രാണേഷ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ തുധീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഗീതാ സർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദീരേണേ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാ ഭരതൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ശരി. നമോ ഭഗവതേ വാസുദേവായ സഹ അഹം സ്വാംശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകലയാ ത്വദ്വീര്യേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യ തത്വസംഹിതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. രമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സഹാഹം സ്വാംശകയാ ത്വദ്വീര്യേണ മഹാമുനി തവ ക്ഷേത്രേ ദേവഹൂത്യാം പ്രണേശ്യേ തത്വസംഹിതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വീണ് പൊട്ടിയ ഒന്നും പറഞ്ഞ കാര്യമില്ല. താഴെ വീണ കൈയും കാലിലും പൊട്ടു. കയ്യിൽ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളതാണ്. ആ ഷേപ്പിലുള്ളതാ. ആ വലിയ 10-12 ഇഞ്ചിന്റെ കാണുന്നില്ല വീണ്ടും മൂക്ക് പൊട്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം അത്രയും ചെറിയ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ശ്രദ്ധിക്കണം. സോറി. ഹരേ കൃഷ്ണ. ഓക്കെ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സഹ ഒപ്പം അഹം ഞാൻ സ്വ അംശകലയ എന്റെ സ്വന്തം സമഗ്ര ഭാഗം തദ്വീര്യേണ നിന്റെ ശുക്ലത്താൽ മഹാമുനെ ഓ മഹാനായ മഹർഷി തവ ക്ഷേത്രേ നിന്റെ പത്നിയിൽ ദേവഹുതിയിൽ പ്രാണേശ്യ ഞാൻ നിർദ്ദേശിക്കാം
ആത്യന്തികമായ തത്വങ്ങളുടെ സംഹിത സിദ്ധാന്തം. വർദ്ധന ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ചെയ്യും. മഹാമുനെ, ഞാൻ നിന്റെ പത്നി ദേവഹുതിയിൽ നിനക്കുണ്ടാകുന്ന 9 പുത്രിമാർക്കൊപ്പം എന്റെ സമഗ്ര ഭാഗം ആവിഷ്കരിക്കുകയും അവൾക്ക് ആത്യന്തിക തത്വങ്ങൾ കൈകാര്യം ചെയ്യുന്ന തത്വശാസ്ത്ര സമ്പ്രദായം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ഭഗവാൻ സാങ്ക്യ തത്വശാസ്ത്രത്തിന്റെ അഥവാ ഇവിടെ പരാമർശിച്ചിട്ടുള്ള തത്വസംഹിതയുടെ പ്രഥമ പ്രവക്താവായ കപിലദേവനായി ദേവഹുതിയുടെയും കർദമ മുനിയുടെയും പുത്രനായി പ്രത്യക്ഷനാകുമെന്ന് സൂചിപ്പിക്കുന്നതാണ് സ്വാംശ കലയ എന്ന വാക്ക്. താൻ കപിലദേവന്റെ അവതാരമെടുത്ത് ആവിർഭവിക്കുമെന്നും സാങ്ക്യ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുമെന്നും ഭഗവാൻ കർദമ മുനിയോട് പ്രവചിച്ചു. മറ്റൊരു കപിലദേവനാൽ പ്രചരിപ്പിക്കപ്പെട്ട നിലയിൽ സാങ്ക്യ തത്വശാസ്ത്രം ലോകത്തിന് സുപരിചിതമാണ്. പക്ഷെ ആ സാങ്ക്യ തത്വശാസ്ത്രത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാൻ സ്വയം പ്രതിപാദിച്ച സാങ്ക്യ. 2 വിധത്തിലുള്ള സാങ്ക്യ തത്വശാസ്ത്രമുണ്ട്. ഒന്ന് ദൈവമില്ലാത്ത സാങ്ക്യ തത്വശാസ്ത്രം, മറ്റേത് ദൈവികമായ സാങ്ക്യ തത്വശാസ്ത്രം. ദേവഹുതിയുടെ പുത്രനായ കപിലദേവൻ പ്രചരിപ്പിച്ച സാങ്ക്യ തത്വശാസ്ത്രമാണ് ദൈവികം. ഭഗവാന് വ്യത്യസ്തങ്ങളായ അനേകം ആവിഷ്കാരങ്ങളുണ്ട്. അദ്ദേഹം ഏകമാണ്, അനേകങ്ങളുമാണ്. അവിടുന്ന് തന്നെ 2 വികസിതങ്ങളായി വിഭജിച്ചു. ഒന്ന് സാംശകലയും മറ്റേത് വിഭിന്നാംശയും. സാധാരണ ജീവസത്തകൾ വിഭിന്നാംശ വികസനങ്ങളാണെന്ന് വിളിക്കപ്പെടുന്നു. വിഷ്ണു തത്വത്തിന്റെ അപരിമിത വികസിതങ്ങളായ വാമനൻ, ഗോവിന്ദൻ, നാരായണൻ, പ്രത്യുപ്നൻ, വാസുദേവൻ, അനന്തൻ തുടങ്ങിയവയെ സാംശകല എന്ന് വിളിക്കുന്നു. സാംശ നേരിട്ടുള്ള വികസനത്തെ പരാമർശിക്കുമ്പോൾ കല യഥാർത്ഥ ഭഗവാന്റെ വിസ്തരണ രൂപത്തിൽ നിന്നുള്ള വിസ്തരത്തെ കുറിക്കുന്നു. ബലദേവൻ ശ്രീകൃഷ്ണന്റെ ഒരു വിസ്തരണമാണ്. ബലദേവനിൽ നിന്നുള്ള വിസ്തരണമാണ് സംഘർഷൻ. അങ്ങനെ സംഘർഷണൻ കല ആകുന്നു. പക്ഷെ ബലദേവൻ സ്വാംശ വിസ്തരം തന്നെ. എന്ത് തന്നെയായാലും അവയ്ക്കിടയിൽ ഒരു വ്യത്യാസവുമില്ല. ബ്രഹ്മസംഹിത 5:46 ഇത് വളരെ മനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. ദീപാർശിരേവഹിത ശാന്തരം അഭിഭേദ്യ. ഒരു മെഴുകുതിരി നാളം കൊണ്ട് രണ്ടാമതൊരു മെഴുകുതിരിയും, രണ്ടാമത്തേത് മൂന്നാമത്തേതും നാലാമത്തേതും അങ്ങനെ 1000 മെഴുകുതിരികൾ കൊളുത്താം. എന്നാലും പ്രകാശം ചൊരിയുന്ന കാര്യത്തിൽ ഒരു മെഴുകുതിരിക്ക് മറ്റൊന്നിനോട് അപകർഷം ഉണ്ടാവില്ല. ഓരോ മെഴുകുതിരിക്കും അവയുടെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള മെഴുകു ശക്തി പൂർണ്ണമായുണ്ട്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമത്തേതും നാലാമത്തേതും എന്നുള്ള വ്യത്യാസം നിലനിൽക്കുമെന്ന് മാത്രം. അതേസമയം ഭഗവാന്റെ പെട്ടെന്നുള്ള വിസ്തരവും രണ്ടാം വിസ്തരവും തമ്മിൽ ഒരു വ്യതിയാനവുമില്ല. ഭഗവാന്റെ നാമങ്ങൾ പരിഗണിക്കുന്നതും യഥാർത്ഥത്തിൽ ഇതേ രീതിയിലാണ്. അദ്ദേഹത്തിന്റെ നാമം, രൂപം, ലീലകൾ, അനുസാരികളുടെ യോഗ്യത എന്നിവയ്ക്കെല്ലാം ഒരേ ഉൾശക്തിയാണ്. അത്യുന്നത ലോകത്തിൽ കൃഷ്ണൻ എന്ന നാമം ഭഗവാന്റെ അതീന്ദ്രിയ നാദത്തിന്റെ പ്രാതിനിധ്യം. അദ്ദേഹത്തിന്റെ യോഗ്യത, നാമം, രൂപം തുടങ്ങിയവയ്ക്ക് തമ്മിൽ ആന്തരികമായ ശക്തിഭേദമൊന്നുമില്ല. നമുക്ക് ഹരേ കൃഷ്ണം നാമം ജപിക്കാൻ കഴിഞ്ഞാൽ അതിന് ഭഗവാനോളം തന്നെ ആന്തരിക ശക്തി ഉണ്ട്. നമ്മൾ ആരാധിക്കുന്ന ഭഗവാനും ക്ഷേത്രത്തിലെ ഭഗവാനും തമ്മിൽ ആന്തരികമായി യാതൊരു വ്യത്യാസവുമില്ല. എന്താ പറയുന്നത്? നമ്മൾ ആരാധിക്കുന്ന ഭഗവാനും ക്ഷേത്രത്തിലെ ഭഗവാനും തമ്മിൽ ആന്തരികമായി യാതൊരു വ്യത്യാസം. പലരും പറയും ഇസ്കോണിലെ കൃഷ്ണൻ, ഇവിടുത്തെ കൃഷ്ണൻ, അവിടുത്തെ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. കൃഷ്ണനെല്ലാം ഒന്ന് തന്നെ. നമ്മുടെ കൃഷ്ണൻ അവരുടെ കൃഷ്ണൻ എന്നൊന്നും. ഭഗവാനെ ആരാധിക്കുന്ന ഒരുവൻ താൻ ആരാധിക്കുന്നത് ഭഗവാന്റെ പാവയോ പ്രതിമയോ ആണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. മറ്റുള്ളവർ അങ്ങനെ പരിഗണിച്ചാൽ പോലും. എന്തുകൊണ്ടെന്നാൽ ഒരുവൻ ആരാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹവും ഭഗവാനും തമ്മിൽ ആന്തരികമായ വ്യത്യാസമുണ്ട്. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രം ഇതാണ്. അതിനാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാനാണ്. അപ്പൊ ഇവിടെ ജഗന്നാഥ് എടുത്തിട്ട് നമ്മുടെ ഓനൊരു ഗവർണത്തായിട്ട് അതിനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുക. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം ഉണ്ടായിരുന്നത്. സോറി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. 33-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവം തമനുവാശ്യാദാ ഭഗവാൻ പ്രത്യഗശ്ച ജഗാമാ ബിന്ദു സരസ്വത്യാ പരിശ്രിതാത്. മൈത്രേയ ഉവാച ഏവം തമനുഭാഷ്യാദാ ഭഗവാൻ പ്രത്യഗശ്ച ജഗാമാ ബിന്ദു സരസ്വത്യാ പരിശ്രിതാത്.
ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മൈത്രേയ ഉവാച ഏവം തമനുഭാഷ്യാഥ ഭഗവാൻ പ്രത്യഗക്ഷജ ജഗാമ ബിന്ദു സരസ്വത്യാ പരിശ്രിതാത്. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആർക്കെങ്കിലും ചെല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ ചെല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെല്ലാം, ഇല്ലെങ്കിൽ നമുക്ക് എന്റെ വിവർത്തനം ഭാവം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി ജയ. മൈത്രേയൻ തുടർന്നു, കർദമമുനിയോട് അപ്രകാരം പറഞ്ഞ ശേഷം കൃഷ്ണാബോധത്തിലായിരിക്കുമ്പോൾ മാത്രം ഇന്ദ്രിയങ്ങൾക്ക് സ്വയം വെളിപ്പെടുത്തുന്ന ഭഗവാൻ സരസ്വതി നദിയാൽ വലയം ചെയ്യപ്പെട്ട ബിന്ദു സരോവരം എന്ന തടാകത്തിൽ നിന്ന് പിരിഞ്ഞുപോയി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഈ ശ്ലോകത്തിലെ ഒരു പദം വളരെ സാരസമ്പൂർണമാണ്. ഭഗവാൻ ഇവിടെ പ്രത്യക് അക്ഷജൻ എന്ന് പറയപ്പെട്ടിരിക്കുന്നു. ഭൗതികേന്ദ്രിയങ്ങൾക്ക് അഗോചരനാണെങ്കിലും അദ്ദേഹത്തെ ഇപ്പോഴും ദർശിക്കുവാൻ സാധിക്കും. ഇങ്ങനെ പറയുന്നത് വൈരുദ്ധ്യമായേക്കാം. നമുക്ക് ഭൗതികേന്ദ്രിയങ്ങളുണ്ട്, പക്ഷേ എങ്ങനെ ഭഗവാനെ കാണുവാൻ സാധിക്കും? അദ്ദേഹം ഭൗതികേന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ലാത്ത അദോഷജൻ എന്ന് വിളിക്കപ്പെടും. അക്ഷജൻ എന്നാൽ ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കുവാൻ കഴിയുന്നവൻ എന്നാണ് അർത്ഥം. നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ട് അഭ്യൂഹം ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കാത്തവനാണ് ഭഗവാൻ. ഭഗവാനെ അജിതൻ എന്നും വിളിക്കുന്നു. അദ്ദേഹം കീഴടക്കും, എന്നാൽ അദ്ദേഹത്തെ ആർക്കും കീഴടക്കാനാവില്ല എന്നാണ് ഇത് അർത്ഥം. അദ്ദേഹത്തെ ഇപ്പോൾ നേരിൽ ദർശിക്കുവാൻ കഴിയുമോ? ആർക്കും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ കൃഷ്ണനാമം ശ്രവിക്കാൻ കഴിയില്ലെന്നും ആർക്കും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപം മനസ്സിലാക്കാൻ കഴിയില്ലെന്നും ഒരുവനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ ഉൾക്കൊള്ളുവാൻ കഴിയില്ലെന്നും വിശദമാക്കപ്പെട്ടു. അതെ, അത് സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ ദർശിക്കുവാനും ഗ്രഹിക്കുവാനും സാധ്യമാവും? ഒരുവൻ ഭക്തിയുത സേവനം പരിശീലിച്ച് ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അവന്റെ ഇന്ദ്രിയങ്ങൾ ക്രമേണ ഭൗതിക മാലിന്യങ്ങൾ നീങ്ങി പരിശുദ്ധീകരിക്കപ്പെട്ടു തുടങ്ങും. അപ്രകാരം ഇന്ദ്രിയങ്ങൾ പരിപൂർണമായി പരിശുദ്ധമാകുമ്പോൾ അവന് അദ്ദേഹത്തെ ദർശിക്കുവാനും ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും സാധ്യമാകും. ഭൗതികേന്ദ്രിയങ്ങളുടെ പരിശുദ്ധീകരണത്തിന്റെയും കൃഷ്ണന്റെ രൂപനാമ ഗുണങ്ങളുടെ ഉൾക്കൊള്ളലിന്റെയും സമന്വയം ധ്വനിപ്പിക്കുന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പ്രത്യക് അക്ഷജ. ഓക്കെ, അത്രയേ ഉള്ളൂ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ മദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലിയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീല പ്രഭുപാദ് की जय. महाराज की गौर प्रेमानंदे. हरे हरे कृष्ण.
നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ലേ, ഭഗവാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും ലഭിക്കുന്നു. ഇവിടെ 32ാമത്തെ ശ്ലോകം പറയുന്നു, മഹാമുനെ, ഞാൻ നിന്റെ പത്നി ദേവഹൂതിയിൽ നിനക്കുണ്ടാകുന്ന 9 ബുദ്ധിമാർക്കും എന്റെ സമഗ്ര ഭാഗം ആവിഷ്കരിക്കുകയും അവൾക്ക് ആത്യന്തിക തത്വങ്ങൾ കൈകാര്യം ചെയ്യുന്ന തത്വശാസ്ത്ര സമ്പ്രദായം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യാം. ആരാ പറയുന്നത്? ഭഗവാൻ പറയുന്നു. കർത്തവം അല്ലെ, ദേവഹൂതിക്ക് 9 പുത്രിമാരുണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഭഗവാനും അവതരിക്കുമെന്ന് പറയുന്നു. എന്റെ സമഗ്ര ഭാഗം ആവിഷ്കരിക്കുകയും അവൾക്ക് ആത്യന്തിക തത്വങ്ങൾ കൈകാര്യം ചെയ്യുന്ന തത്വശാസ്ത്ര സമ്പ്രദായം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഭഗവാൻ നേരത്തെ പറഞ്ഞല്ലേ, കർദമമുനി ഭഗവാന്റെ തന്നെ ഭക്തനാണ്. അതുപോലെ സ്വയംഭൂ മനു അല്ലെ, സ്വയംഭൂ മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയാണ് ഇപ്പോൾ കർദമമുനിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ അവർക്ക് പുത്രനായിട്ട് അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ഇവിടെ പറയും. അങ്ങനെ അവതരിക്കുന്ന ഭഗവാൻ കപിലദേവൻ ദേവഹൂതിക്ക് സാങ്ക്യ തത്വശാസ്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. തത്വശാസ്ത്ര സമ്പ്രദായം ഉപദേശിച്ചു കൊടുക്കും. കപിലദേവനായിട്ട് പറയുന്നത് ഇവിടെ ഭഗവാനെ കുറിച്ചിട്ടാണ് അല്ലെ. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, വേറൊരു കപിലനും കൂടിയുണ്ട്. കപില മുനിയാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം എന്നാല് ദൈവശാസ്ത്രമല്ല പ്രചരിപ്പിച്ചത് അല്ലെ. അപ്പൊ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും. കപിലദേവൻ എന്ന് പറയുന്നത് ദേവഹൂതിയുടെയും കർദമമുനിയുടെയും പുത്രനാണ്. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. മറ്റേ കപിലമുനി ഭഗവാന്റെ അവതാരം ഒന്നുമല്ല. അദ്ദേഹം സാങ്ക്യശാസ്ത്രം പ്രചരിപ്പിച്ചിരുന്നു എന്ന് പറയുന്നത്, എന്നാൽ അത് ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഭഗവാൻ സാങ്ക്യ തത്വശാസ്ത്രത്തിന്റെ അഥവാ ഇവിടെ പരാമർശിക്കുന്ന തത്വസംഹിതയുടെ പ്രഥമ പ്രവക്തായ കപിലദേവനായി ദേവഹൂതിയുടെയും കർദമമുനിയുടെയും പുത്രനായി പ്രത്യക്ഷനാകുമെന്ന് സൂചിപ്പിക്കുന്നതാണ് സാംശകലയ എന്ന വാക്ക്. താൻ കപിലദേവന്റെ അവതാരമെടുത്ത് ആവിർഭവിക്കുമെന്നും സാങ്ക്യ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുമെന്നും ഭഗവാൻ കർദമമുനിയോട് പ്രവചിച്ചു. മറ്റൊരു കപിലദേവനാൽ രചിക്കപ്പെട്ട നിലയിൽ സാങ്ക്യ തത്വശാസ്ത്രം ലോകത്തിന് സുപരിചിതമാണ്. പക്ഷെ ആ സാങ്ക്യ തത്വശാസ്ത്രം വ്യത്യസ്തമാണ് ഭഗവാൻ സ്വയം പ്രതിപാദിച്ച സാങ്ക്യ തത്വശാസ്ത്രം. 2 വിധത്തിലുള്ള സാങ്ക്യ തത്വശാസ്ത്രമുണ്ട്. ഒന്ന് ദൈവമില്ലാത്ത സാങ്ക്യ തത്വശാസ്ത്രവും മറ്റേത് ദൈവികമായ സാങ്ക്യ തത്വശാസ്ത്രം. ദേവഹൂതിയുടെ പുത്രനായ കപിലദേവൻ പ്രചരിപ്പിച്ച സാങ്ക്യ തത്വശാസ്ത്രമാണ് ദൈവികമായിട്ടുള്ളത് അല്ലെ. നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. ദേവഹൂതിക്ക് കപിലദേവന് ഉപദേശിച്ചു കൊടുക്കുന്നത് സാങ്ക്യ തത്വശാസ്ത്രം. അടുത്ത പാരഗ്രാഫിൽ പറയുന്നു, ഭഗവാൻ വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങളുണ്ട്. അദ്ദേഹം ഏകമാണ്, അനേകങ്ങളുമാണ്. അവിടുന്ന് തന്നെ 2 വിഭിന്ന വികസിതങ്ങളായി വെച്ചു. ഒന്ന് സ്വാംശകലയും മറ്റേത് വിഭിന്നാംശ കലയും വിഭിന്നാംശയും. സാധാരണ ജീവസത്തുക്കൾ വിഭിന്നാംശ വികസനങ്ങൾ എന്ന് വിധിക്കപ്പെടും. വിഷ്ണു തത്വത്തിന്റെ അപരിമിത വികസനങ്ങളായ വാമനൻ, ഗോവിന്ദൻ, നാരായണൻ, പ്രത്യുപ്നൻ, വാസുദേവൻ, അനന്തൻ തുടങ്ങിയവയെ സ്വാംശകല എന്ന് വിളിക്കുന്നു. സ്വാംശ നേരിട്ടുള്ള വികസനത്തെ പരാമർശിക്കുമ്പോൾ കല യഥാർത്ഥ ഭഗവാന്റെ വിസ്തര രൂപത്തിൽ നിന്നുള്ള വിസ്തരത്തെ കുറിക്കുന്നു. ബലദേവൻ കൃഷ്ണന്റെ ഒരു വിസ്തരണമാണ്. ബലദേവനിൽ നിന്നുള്ള വിസ്തരണമാണ് സംകൃഷ്ണൻ. അങ്ങനെ സംകൃഷ്ണൻ കല ആകുന്നു. പക്ഷെ ബലദേവൻ സ്വാംശ വിസ്തരം തന്നെ എന്ത് തന്നെയായാലും അവയ്ക്കിടയിൽ ഒരു വ്യത്യാസം അല്ലെ. നമ്മൾ പഠിച്ചു നേരത്തെ ഗോലവ ചാർട്ടൊക്കെ പഠിക്കുന്ന അവസരത്തിൽ പഠിക്കേണ്ട അല്ലെ. ഭഗവാന്റെ തന്നെ ആദ്യത്തെ വിസ്തരണമാണ് ബലദേവൻ, ബലരാമൻ എന്ന് പറഞ്ഞു.
ആ ബലരാമനിൽ നിന്നാണ് പിന്നീടുള്ള വിസ്തരണം ഉണ്ടാകുന്നത്. വാസുദേവ, സംഘർഷണ, പ്രത്യുപ്ന, അനിരുദ്ധ അല്ലെ, ആ സംഘർഷത്തിൽ നിന്നാണ് പിന്നീട് മറ്റുള്ള വിസ്തരണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്ന ആ ശ്ലോകത്തെ പ്രഭുപാദരുടെ ദീപാർച്ചിരേവഹി ദശാന്തരം അഭിഭേദ്യ. ഒരു മെഴുകുതിരി നാളം കൊണ്ട് മറ്റൊരു മെഴുകുതിരിയും രണ്ടാമത്തിൽ നിന്ന് മൂന്നാമത്തേത്, മൂന്നാമത്തിൽ നിന്ന് നാലാമത്തേതും അങ്ങനെ 1000 മെഴുകുതിരികൾ കൊളുത്താം, വിളക്കുകൾ കൊളുത്താം അല്ലെ. ഒരു വിളക്ക് ചിരാതൊക്കെ കത്തിക്കുമ്പോ അല്ലെ, ഒരു ചിരാന്ന് വേറൊന്നിലൊക്കെ അങ്ങനെ അങ്ങനെ 1000കണക്കിന് വിളക്കുകൾ കത്തിക്കാം അല്ലെ. എന്നാലും പ്രകാശം ചൊരിയുന്ന കാര്യത്തിൽ ഒരു മെഴുകുതിരിക്കും മറ്റൊന്നിനോട് അപകർഷം ഉണ്ടാവില്ല. ഓരോ മെഴുകുതിരിക്കും അവയുടെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള മെഴുകു ശക്തി പൂർണ്ണമായി ഒന്നാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും എന്നുള്ള വ്യത്യാസം നിലനിൽക്കുന്നു മാത്രം. അതേപോലെ ഭഗവാന്റെ പെട്ടെന്നുള്ള വിസ്തരവും രണ്ടാം വിസ്തരണവും തമ്മിൽ ഒരു വ്യതിയാനവുമില്ല. ഭഗവാന്റെ നാമങ്ങൾ പരിഗണിക്കുന്ന യഥാർത്ഥത്തിൽ ഇതേ രീതിയിലാണ്. അദ്ദേഹത്തിന്റെ നാമം, രൂപം, ലീലകൾ, അനുസാരികൾ, യോഗ്യത എന്നിവയ്ക്കെല്ലാം ഒരേ ഉൾശക്തിയാണ് അല്ലെ. കലിയുഗത്തിലെ ഭഗവാന്റെ നാമത്തിന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് അല്ലെ. കലികാലേ നാമരൂപേ കൃഷ്ണാവതാരം. അതുപോലെ തന്നെ ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തിൽ ഭഗവാന്റെ നാമത്തിലാണ് ഉൾപ്പെടുന്നത്. നാം നാമകാരി ബഹുധ നിജ സർവശക്തി തത്രാർപ്പിത. ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തിലെ നാമത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ അത് ജപിക്കുവാനായിട്ട് യാതൊരു നിയമ നിബന്ധനയും ഉണ്ടായിരുന്നു. കൃഷ്ണൻ. അപ്പോ അതുകൊണ്ട് തന്നെയാണ് അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരോടും നാമം ജപിക്കാനായി. അത് തന്നെയാണ് ശ്രീല പ്രഭുപാദം നമുക്ക്. ഇപ്പോ രൂപഗോസ്വാമിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു നാമാമൃതം, നാമാഷ്ടകത്തില് പറയുന്നു ഭഗവാൻ 2 തരത്തിലുണ്ട്. ഒന്ന് സാക്ഷാൽ ഭഗവാനായിട്ടും ഒന്ന് നാമത്തിന്റെ രൂപത്തിൽ. ഇപ്പൊ ആദ്യം ഭഗവാനെ കുറിച്ച് പറഞ്ഞു, പിന്നീട് നാമത്തിന്റെ രൂപത്തിലും ഭഗവാൻ കാര്യം. രൂപഗോസ്വാമി എന്നിട്ട് പറയുന്നു ഒന്നാമത്തേതായിട്ടുള്ള ആ ഭഗവാനിലേക്കാളും കൂടുതൽ കാരുണ്യം ചൊരിയുന്നത് ഭഗവാന്റെ നാമരൂപത്തിലുള്ള പ്രകാരം ഭഗവാന്റെ നാമമാണ്. ഇപ്പൊ ഭഗവാനോട് ചെയ്യുന്ന അപരാധങ്ങൾ പോലും ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ഇല്ലാതായിരിക്കും. അങ്ങനെ ഒഫൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഭഗവാന്റെ നാമത്തിന് ഇത്രയും പ്രാധാന്യം അല്ലെ. ഭഗവാനേക്കാളും കാര്യം ഭഗവാനെ സറണ്ടർ ആവാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലെ. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ഭഗവാൻ തന്നെ പറയുന്നു, സാക്ഷാത്കരിച്ചവന് മഹാപ്രഭുവായിട്ട് പറയുന്നു അത്ര അർപ്പിത നിയമിത സ്മരണ. അത് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് അതിന് പ്രത്യേകിച്ച് നിയമമോ കാലമോ സ്ഥലമോ ഒന്നും ബാധകമല്ല. ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാം അല്ലെ. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ ഗോപാൽ എന്നുള്ള തന്റെ ഭക്തന്റെ അടുത്ത് പറയുകയുണ്ടായി, എനിക്ക് ബാത്റൂമിൽ പോകുമ്പോഴും ഭഗവാന്റെ നാമം നാവില് വരുന്നു, ഭഗവാന്റെ നാമം ജപിച്ചു. ഗോപാൽ പറഞ്ഞു അതിന് യാതൊരു തെറ്റുമില്ല, ബാത്റൂമിലും ജപിക്കാം ഭഗവാന്റെ നാമം. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നീ എന്റെ ഗുരുവാണ്, നീ ഗോപാൽ ഗുരു എന്നറിയപ്പെടും എനിക്ക്, നീ എനിക്ക് നാമം എവിടെയും ജപിക്കാം എന്നുള്ള കാര്യം നീ പറഞ്ഞു. നാമം ജപിക്കാം എന്നാണ് നമ്മൾ തുളസിയുടെ ജപമാല എന്നെടുത്തിട്ട് ബാത്റൂമിലൊന്നും പോകും, അത് വേറൊരു കാര്യം. ഓക്കെ, നാമം എവിടെ എപ്പോഴും വേണമെങ്കിലും ജപിക്കാം അല്ലെ. എന്താ പറയാ, ഏത് സമയത്തും എപ്പോഴും ജപിക്കും അല്ലെ. ഹരിനാമ കീർത്തനത്തിലും അതിനെക്കുറിച്ച് ഋതുവായ പെണ്ണിനും ഇരപ്പവനും എന്നൊക്കെ പറഞ്ഞു. ആർക്കും എപ്പോഴും ഏത് സമയത്തും നാമം ജപിക്കാം. അതിന് പ്രത്യേകിച്ച് കാലോ സമയമോ
ശുദ്ധിയോ അശുദ്ധിയോ അതൊന്നും ബാധകമല്ല. ഏതവസ്ഥയിലും ജപിക്കാം അല്ലെ. ആ നാമം നമ്മളെ ശുദ്ധീകരിക്കും. ശ്രീ ഹരിദാസ് ഠാക്കൂറൊക്കെ ആ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ടായി അല്ലെ. ആവേശാസ്ത്രീയായിട്ടുള്ള സ്ത്രീക്കും ഭഗവാന്റെ നാമം കേൾപ്പിച്ചു കൊടുക്കുകയും അല്ലെ, പിന്നീട് ആ നാമം കേട്ട് ആ സ്ത്രീയും ജപിക്കുകയും പിന്നീട് ആ സ്ത്രീക്ക് മന്ത്രദീക്ഷയൊക്കെ നൽകിയിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. രൂപഗോസ്വാമി പറയുന്നു, ഭഗവാന്റെ നാമം ഭഗവാനേക്കാളും കാരുണ്യം ചെയ്യും അല്ലെ. അത് വിതരണം ചെയ്യാനായിട്ട് ആരാ വന്നിട്ടുള്ളത്? സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നു അല്ലെ. അതാണ് നമ്മൾ 2 ദിവസം മുന്നേ ഗൗരപൂർണിമ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗൗരചന്ദ്രനെ അവതരിച്ചതായിട്ട് നമ്മൾ ആഘോഷിക്കും അല്ലെ. എന്തിനായിട്ടാണ് വന്നിട്ടുള്ളത്? എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം വിതരണം ചെയ്യാൻ. ശ്രീ ചൈതന്യ മഹാപ്രഭുവും പാർഷദരും ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് അവിടെയുള്ള വീട്ടുകാരെയൊക്കെ മുട്ടി വിളിച്ചിട്ട് അവരെ നമസ്കരിച്ചിട്ട് പറയും, ഒരു പ്രാവശ്യമെങ്കിലും ഹരിനാമം ജപിക്കുവോ, ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഹരിനാമം ജപിക്കും. ഇതിനേറെ ശ്രീ ചൈതന്യ മഹാപ്രഭു ജാരിക്കണ്ട് വനത്തിലൂടെ പോയിട്ട് അവിടുന്ന് ഹരിനാമം ചൊല്ലിക്കൊണ്ട് അവിടെയുള്ള സിംഹവും കടുവയും അല്ലെ എല്ലാ ക്രൂരമൃഗങ്ങൾ പോലും അവിടെ ഹരിനാമം ചൊല്ലിക്കൊണ്ട് നൃത്തം ചെയ്യിക്കും. ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ ശുദ്ധി അശുദ്ധം ഇതൊന്നും ബാധകമല്ല. ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാവുന്നു. അപ്പൊ അതും ഭഗവാന്റെ നാമത്തിന്റെ രൂപത്തിലുള്ള അവതാരമാണ്. ഇവിടെ പറയുന്നു, ഭഗവാന്റെ നാമങ്ങൾ പരിഗണിക്കുന്ന യഥാർത്ഥത്തിൽ ഇതേ രീതി അദ്ദേഹത്തിന്റെ നാമം, രൂപം, ലീലകൾ, അനുസാരികൾ, യോഗ്യത എന്നിവയ്ക്കെല്ലാം ഒരേ ശക്തിയാണ്. അത്യുന്നത ലോകത്തിൽ കൃഷ്ണൻ എന്ന നാമം ഭഗവാന്റെ അതീന്ദ്രിയമായ നാദത്തിന്റെ പ്രാതിനിധ്യമാണ്. അദ്ദേഹത്തിന്റെ യോഗ്യത, നാമം, രൂപം തുടങ്ങിയവയ്ക്ക് തമ്മിൽ ആന്തരികമായ ശക്തിഭേദമൊന്നുമില്ല. നമുക്ക് ഹരേകൃഷ്ണ നാമം ജപിക്കാൻ കഴിഞ്ഞാൽ അതിന് ഭഗവാനോളം തന്നെ ആന്തരിക ശക്തി. നമ്മൾ ആരാധിക്കുന്ന ഭഗവാനും ക്ഷേത്രത്തിലെ ഭഗവാനും തമ്മിൽ ആന്തരികമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാനെ ആരാധിക്കുന്ന ഒരുവൻ താൻ ആരാധിക്കുന്നത് ഭഗവാന്റെ പാവയെയോ പ്രതിമയെയോ ആണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. മറ്റുള്ളവർ അങ്ങനെ പരിഗണിച്ചാൽ പോലും. എന്തുകൊണ്ടെന്നാൽ ഒരുവൻ ആരാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹവും ഭഗവാനും തമ്മിൽ ആന്തരികമായി വ്യത്യാസമുണ്ട്. എന്താ പറയുന്നത്? ഭഗവാൻ അല്ലെ, നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ മാത്രമേ കാണാനായിട്ടുള്ള കണ്ണുകളുള്ളൂ അല്ലെ. നമ്മുടെ ചർമ്മചക്ഷുഷാണ് അല്ലെ. അർജുനന് ഭഗവാൻ ദിവ്യചക്ഷുഷ് നൽകിയിട്ട് ഭഗവാന്റെ വിശ്വരൂപമൊക്കെ കാണുക. നമുക്കുള്ളത് ചർമ്മചക്ഷുഷ്. ഇതുകൊണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ അല്ലെ. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന വസ്തുക്കളിൽ ഭഗവാൻ അവതരിക്കും. അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കും. നമുക്ക് കാണാൻ സാധിക്കുന്ന വസ്തു. ഭഗവാന്റെ സച്ചിദാനന്ദമായ വിഗ്രഹമായിട്ടുള്ള ഒരു രൂപം നമുക്ക് കാണാനായിട്ടുള്ള കഴിവില്ല. അതുകൊണ്ട് ഭഗവാൻ അതേ സച്ചിദാനന്ദമായ വിഗ്രഹനായിട്ടുള്ള രൂപം നമുക്ക് ഒരു എന്താ പറയാ, ഒരു ലോകത്തിലോ ഒരു മരത്തിലോ അല്ലെങ്കിൽ ലോഹത്തിലായിട്ടോ അല്ലെ കളിമണ്ണിലാലോ അങ്ങനെ ഒരു രൂപം നമുക്ക് ഭഗവാന്റെ രൂപം കാണാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ അതൊരിക്കലും ആ വസ്തുവല്ല. ഇപ്പൊ കല്ലായാലോ മരമായാലോ അത് ആ കല്ലോ മരമോ ആകുന്നില്ല. ഭഗവാന്റെ രൂപം അതിൽ കൊത്തിയെടുത്താൽ അല്ലെ അത് പിന്നീട് ഭഗവാനായി അല്ലെ. അത് പിന്നീട് കല്ലാണോ അല്ലെ മാർബിളാണോ മരമാണോ എന്നൊന്നും ഒരിക്കലും അതിന് പറയില്ല അല്ലെ. അങ്ങനെ പറയുന്നത് അപരാധമാണ്. അവര് നരകത്തിലേക്ക് പോകുന്നു. പ്രതിമാന്യ ഹീതു സാക്ഷാൽ വിജേന്ദ്രനന്ദൻ നന്ദമഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള പ്രജവാസികളുടെ പ്രിയനായിട്ടുള്ള സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് നമ്മുടെ മുന്നിലൊക്കെ അർച്ചാമൂർത്തിയായിട്ട് വരുന്നത്. അമ്പലത്തിലായാലും നമ്മുടെ വീടുകളിലായാലും എല്ലാം അല്ലെ. അപ്പൊ അതിനെ ഒരിക്കലും ഒരു പ്രതിമയായിട്ടോ ഭാവയായിട്ടോ ഒന്നും കാണരുത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ വൈഷ്ണവരെ വൈഷ്ണവരെ ഉയർന്ന ഭക്തനാണ്, താഴ്ന്ന ഭക്തനാണ്, ബ്രാഹ്മണനാണ്, ശൂദ്രനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും തരംതിരിക്കരുത് അല്ലെ. ഭഗവാന് തീരെ ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. രാജസൂയ യജ്ഞം നടക്കുന്ന അവസരത്തിൽ ശൂദ്രനായിട്ടുള്ള ഒരാളെ ക്ഷണിക്കാതെ കൊണ്ട്
യാഗം സമ്പൂർണമായിട്ട് സക്സസ് ആയില്ല എന്ന് പറയുകയും അവസാനം ആ ശൂദ്രനെ കൂട്ടിക്കൊണ്ടുവരികയും അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു അല്ലെ. അതൊക്കെ നമ്മളൊരു ക്ലാസ് പറഞ്ഞു. ഭഗവാനെ ഭക്തൻ, എല്ലാവരും ഭഗവാന് ഭക്തൻ. അതിന് അങ്ങനെ ഉയർന്നത് അല്ലെ താഴ്ന്നത്, അല്ലെങ്കിൽ സമ്പന്നൻ ദരിദ്രൻ കറുത്തവൻ വെളുത്തവൻ എന്നൊന്നും വ്യത്യാസമില്ല. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാര് തന്നെ അല്ലെ. അങ്ങനെ ചിന്തിക്കുന്നതും വൈഷ്ണവ അപരാധങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മോട് കാരുണ്യം കാണിക്കാനായിട്ട് ഭഗവാൻ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുള്ള വസ്തുക്കളിൽ അവതരിക്കുന്നു അല്ലെ. നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ കാണാം അല്ലെ. നമ്മൾക്ക് ഇവിടെ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അല്ലെ പ്രതിമയല്ല എന്ന് കാണിച്ചു കൊടുക്കണ്ടേ, തെളിയിച്ചു കൊടുക്കണ്ടേ അല്ലെ. തന്ത്രിമാരൊക്കെ വന്ന് എന്താ പറയാ അഷ്ടബന്ധമൊക്കെ ഇട്ട് ഉറപ്പിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഭഗവാന്റെ രൂപം നേരെ തല തിരിഞ്ഞു നിൽക്കുകയുണ്ട് അല്ലെ. കനകദാസിന്റെ ഭക്തന് വേണ്ടിയിട്ട് നേരെ പുറം തിരിഞ്ഞു നിൽക്കുകയും അല്ലെ. നമുക്ക് ഇപ്പോഴും അവിടെ പോയാല് ശ്രീകോവിലിലൂടെ നോക്കിയാൽ മുമ്പിലത്തെ ശ്രീകോവിലിന്റെ വാതിൽ എപ്പോഴും അടഞ്ഞു കിടക്കുകയാണ് അല്ലെ. ചെറിയ ജനലിലൂടെ കൂടി കനകന കിണ്ടി എന്ന് പറയും കനകദാസിന് ദർശനം നൽകിയിട്ടുള്ള ആ ഒരു ജനൽ, അതിലൂടെയാണ് ദർശനം ഇന്നും എടുക്കുന്നത് അല്ലെ. നമുക്ക് കാണാം പല അമ്പലങ്ങളൊക്കെ പിന്നെ എന്താ പറയാ അതൊക്കെ പുനർനിർമ്മിക്കുക, അത് മോഡിഫൈ ഒക്കെ ചെയ്യുമ്പോൾ പല മാറ്റങ്ങളും വരും അല്ലെ. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് മാറ്റാൻ സാധിക്കില്ല? ആരാലെ കൊണ്ടും അത് തിരിച്ചു വെക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ പുറത്തിരിഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നേർക്കാക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. ഭഗവാന് മാത്രമേ തന്നെ, ഭഗവാൻ തന്നെ വിചാരിക്കണം നേർക്ക് നിൽക്കാനായിട്ട് അല്ലെ. അപ്പൊ ഭക്തന്മാരെന്ത് ചെയ്യുന്നു? ആ ഒരു പരിശുദ്ധ ഭക്തന് ദർശനം നൽകിയ ആ ഒരു ദ്വാരത്തിലൂടെ, ജനാലയിലൂടെ ഇന്നും ദർശനം എടുക്കുന്നു. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ അല്ലെ. എല്ലാവരും ലഡുഗോപാലിനെ പൂജിക്കുന്നു അല്ലെ. ലഡുഗോപാൽ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് കാണിച്ചു അല്ലെ. അങ്ങനെ ധാരാളം ലീലകൾ അല്ലെ. അതുപോലെ അങ്ങനെ ഒരു ലീലകള് എന്താ പറയാ ഉണ്ണിക്കണ്ണൻ കുട്ടിയായിട്ടുള്ള ആ ലഡുഗോപാല് വീഴുമ്പോൾ അതിനെ സ്നേഹിച്ചിരുന്ന ഒരു മുത്തശ്ശി വളരെ സങ്കടപ്പെടുകയും അവളുടെ എന്താ പറയാ അവരുടെ ആ മുത്തശ്ശിയുടെ മരുമകളുടെ കയ്യിൽ നിന്ന് വീണ് അല്ലെ. അവസാനം ഡോക്ടറെ കാണിക്കണം, എന്റെ ഉണ്ണിക്കണ്ണൻ എന്തോ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ അവര് പരിഹസിക്കുകയും പിന്നീട് നിർബന്ധിച്ചപ്പോഴ് അവരുടെ ഹസ്ബൻഡിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു ഡോക്ടറെ കൊണ്ടുവരും. ആ ഡോക്ടർ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നോക്കിയപ്പോഴ് ആദ്യം അമ്മമ്മയെ ആ സ്ത്രീയെ വെറുതെ പറ്റിക്കാനായിട്ട് പറഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല, പോയിക്കോളൂ എന്നൊക്കെ. ആ മുത്തശ്ശി പറഞ്ഞു, നിന്റെ കയ്യിലുള്ള സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് അതൊന്ന് നോക്കൂ, എന്റെ ഉണ്ണിക്കണ്ണൻ എന്തോ പറ്റിയ വെച്ച് നോക്കിയപ്പോൾ ആ ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു പോയി അല്ലെ. അപ്പൊ അതൊരിക്കലും പ്രതിമയല്ലായിരുന്നു അല്ലെ. ധാരാളം ലഡുഗോപാലിന്റെ ലീല അല്ലെ. ലഡു എപ്പോഴും പിടിച്ചു നിൽക്കുന്നത് അല്ലെ. അതും ഭഗവാൻ വന്നിട്ട് ലഡു കഴിക്കുന്ന ആ കുട്ടിയായിട്ടുള്ള തന്റെ ഭക്തൻ നൽകിയപ്പോഴത് സ്നേഹത്തോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഭക്തിയോട് സ്നേഹത്തോട് നൽകിയപ്പോൾ കഴിക്കുന്നുണ്ട് അല്ലെ. ഗുരുവായൂർ അമ്പലത്തിലും അങ്ങനെയുള്ള ലീലകൾ നടന്നിട്ടല്ലേ നമുക്കറിയാം. നെന്മേനിയില്ലത്തെ കുട്ടി വന്നപ്പോൾ ഭഗവാൻ തന്നെ കഴിക്കുകയുണ്ട്. അങ്ങനെ ധാരാളം ലീലകൾ അല്ലെ. ഭഗവാൻ സാക്ഷി ഗോപാലായിട്ട് ഭഗവാൻ നടന്നിട്ട് പോയി അല്ലെ. വൃന്ദാവനത്തോട്ട് ജഗന്നാഥപുരി വരെ പോയി. എന്താ പറഞ്ഞ ഭക്തൻ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിൽ പൂർണ്ണമായി അല്ലെ. ആ ഭക്തൻ ആവശ്യം പറഞ്ഞപ്പോൾ സാക്ഷി പറയാനായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെയല്ലേ ഉള്ളു, ഇവിടെ എനിക്ക് നടക്കാൻ പറ്റില്ല. അപ്പൊ ഭക്തൻ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സംസാരിക്കാൻ ഭഗവാന് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നടക്കാനും സാധിക്കും. അതുകൊണ്ട് എന്റെ കൂടെ തന്നെ വരണം എന്ന് അല്ലെ. അതുകൊണ്ടാണ് ആൾക്കാരൊന്നും ഭഗവാനെ എന്താ പറയാ സാക്ഷിയായിട്ട് പറയില്ല അല്ലെ. ഭഗവാനാണ് സത്യം എന്നൊന്നും ഒരിക്കലും ഇടില്ല. അതുകൊണ്ടാണ് ഭഗവാന് തന്നെ ആ സത്യം തെളിയിക്കാനായിട്ട് വരേണ്ടി വരും അല്ലെ. അങ്ങനെ ധാരാളം ലീലകളിലും വൃന്ദാവനത്തിലുള്ള ബംഗുവിഹാരി തന്റെ ഒരു ഭക്തനെ പണം കടം കൊടുക്കുന്ന ആള് കബളിപ്പിക്കുകയുണ്ടായി. മുഴുവൻ പൈസയും കൊടുത്തിട്ടും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ദ്രോഹിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ അപകരിക്കും. അവസാനം പരാതിയുമായിട്ട് പറഞ്ഞപ്പോൾ ആരെങ്കിലും സാക്ഷിയായിട്ടുണ്ടോ? എന്റെ ബംഗവിഹാരിന്റെ സാക്ഷിയായിട്ട് പറഞ്ഞു, കൃഷ്ണനുണ്ട്, എന്റെ ഗോപാലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ
എന്നാ വിളിച്ചിട്ട് വാ എന്ന് പറയുക. അങ്ങനെ അവിടെ ഒരു സ്വെറ്ററൊക്കെ ധരിച്ച് അങ്ങനെ ഒരു വൃദ്ധന്റെ വേഷത്തിൽ അവിടേക്ക് പോയിട്ട് കോടതിയിൽ പോയിട്ട് സാക്ഷി പറയിക്കും. അങ്ങനെ ധാരാളം ലീലകൾ ഭഗവാന്റേതായിട്ടുണ്ട് അല്ലെ. വൃന്ദാവനത്തിൽ തന്നെ ധാരാളം ലീലകൾ. രാധാരമൺ അല്ലെ, രാധാരമൺ ഒരു സാലിഗ്രാം ശില ഭഗവാനായിട്ട് തന്റെ ഭക്തൻ ആഗ്രഹിച്ചപ്പോൾ സാലിഗ്രാം ശില ഭഗവാനായിട്ട് മാറി അല്ലെ. അതിനിപ്പോഴും പോയി നോക്കിയാലേ അതിന് പുറകില് മുടിയും പല്ലും നഖവും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അനേകം ലീലകളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റുള്ളവർ ചിലപ്പോ പറയും ഇത് പ്രതിമയാണ്, കല്ലാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ ഒരിക്കലും, ഒരു ഭക്തനൊരിക്കലും അങ്ങനെ കരുതുന്നില്ല അല്ലെ. ഇത് ഭഗവാൻ തന്നെയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കാനായിട്ട് നമ്മുടെ വീട്ടിലായാലോ അല്ലെ അമ്പലത്തിലായാലോ അർച്ചാമൂർത്തിയായിട്ട് വന്നിരിക്കുന്നതാണ്. താൻ ആരാധിക്കുന്നത് തന്റെ ഭഗവാന്റെ ഒരു പാവയെയാണോ പ്രതിമയെയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. മറ്റുള്ളവർ അങ്ങനെ പരിഗണിച്ചാൽ പോലും. എന്തുകൊണ്ടെന്നാൽ ഒരുവൻ ആരാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹവും ഭഗവാനും തമ്മിൽ ആന്തരികമായ വ്യത്യാസമൊന്നുമില്ല. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രം ഇതാണ്. അതുപോലെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ മൂർത്തി അദ്ദേഹത്തോട് രാധാകൃഷ്ണന്മാര് അദ്ദേഹത്തോട് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം മൂർത്തിയുമായിട്ട് സംസാരിക്കുന്നത് ഭക്തന്മാരെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയും അത് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ ശിഷ്യനതാ അവിടെ തൂണിന്റെ പുറകിൽ ഇരുന്നിട്ട് കേൾക്കുന്നത് നമ്മൾ സംസാരിക്കുന്നത് സംശയം. അപ്പൊ അങ്ങനെ അനേകം ലീല ശിലപ്രഭുപാദരി ഭഗവാനുമായിട്ട് സംസാരിക്കുമായിരുന്നു ഓരോരോ അമ്പലത്തിലും അല്ലെ. പ്രഭുപാദര് 108 ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. 108 സ്ഥലങ്ങളിലായിരുന്നു അല്ലെ. അപ്പൊ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും വിളിച്ചു ചോദിക്കാനായിട്ട് ഇന്നത്തെ പോലെ സൗകര്യങ്ങളും അല്ലെ, ഇന്ന പോലെ നമുക്ക് ലഭിക്കുന്ന പോലെ ദർശനം വാട്സപ്പിലൂടെ ലഭിക്കും അല്ലെ. അപ്പോ പ്രഭുപാദർ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് അവിടെയുള്ള വിഗ്രഹത്തിന്റെ ദർശനം എടുക്കുകയും ആ മൂർത്തിയോട് ചോദിക്കുകയും ചെയ്യും. നിനക്ക് ഭക്തന്മാരോട് ചോദിച്ചാൽ ചിലപ്പോൾ കളവ് പറയും അല്ലെ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നലെ 6 നേരവും ഓഫർ ചെയ്തു, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി, കുറെ ഐറ്റം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കളവ് പറയും. പ്രഭുപാദരെ സന്തോഷം. എന്നാൽ ഭഗവാൻ അറിയാമല്ലേ. ഭഗവാനോട് ചോദിക്കും പ്രഭുപാദർ എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ, പ്രസാദമൊക്കെ കറക്റ്റ്, നിവേദ്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രഭുപാദർ ചോദിക്കുമായിരുന്നു. അപ്പൊ ആ മൂർത്തികൾ പ്രഭുപാദരോട് പറയും. അപ്പോ പ്രഭുപാദർ അതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്നത് ഭഗവാന് ഏറ്റവും നല്ലത് കൊടുക്കണം എന്ന് പറയും അല്ലെ. പല ദേവീദേവന്മാരൊക്കെ ആരാധിക്കുന്നവരൊക്കെ അവരൊക്കെ അങ്ങനെ എന്താ പറയാ, ഒരു തൽക്കാലത്തേക്ക് ഒരു കാട്ടിക്കൂട്ടലായിട്ട് അങ്ങനെ നടത്തും. എന്നാൽ അങ്ങനെയല്ല, കൃഷ്ണനാണ് പരമദിവ്യത്വ പുരുഷൻ അല്ലെ. അപ്പൊ ആ ഭഗവാന് ഏറ്റവും നല്ലത് അങ്ങനെയുള്ള വസ്തുക്കൾ കൊടുക്കണം. ഏറ്റവും നല്ല പുഷ്പങ്ങൾ, ഏറ്റവും നല്ല നമ്മള് ഇന്നലെയൊക്കെ രാധാഗോവിന്ദനെ അണിയിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുഷ്പമാല അല്ലെ, ഓർക്കിഡ് കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്, ഓർക്കിഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കി ബാംഗ്ലൂരിൽ നിന്ന് ഡിവോട്ടീസ് സ്വന്തം പൈസ വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഗാർലൻഡ് ഉണ്ടാക്കിയിട്ട് രാധാഗോവിന്ദന് നൽകിയിട്ടുണ്ടായി. അപ്പൊ പ്രഭുപാദർ പറയും ഏറ്റവും സുന്ദരമായിട്ടുള്ളത്, ഏറ്റവും ശുദ്ധമായിട്ടുള്ളത്, ഏറ്റവും നല്ലത് നമ്മൾ ഭഗവാൻ എപ്പോഴും സമർപ്പിക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരു പ്രതിമയോ വിഗ്രഹവും അല്ല, സാക്ഷാൽ ബ്രജേന്ദ്രനന്ദനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എന്ന് പ്രഭുപാദർ നമ്മളോട് പറഞ്ഞു തരും. 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മൈത്രേയൻ തുടർന്നു, കർദമമുനിയോട് ഇപ്രകാരം പറഞ്ഞ ശേഷം കൃഷ്ണാബോധത്തിൽ ആയിരിക്കുമ്പോൾ മാത്രം ഇന്ദ്രിയങ്ങൾക്ക് സ്വയം വെളിപ്പെടുത്തുന്ന ഭഗവാൻ സരസ്വതി നദിയാൽ വലയം ചെയ്യപ്പെട്ട ബിന്ദു സരോവരം എന്ന തടാകത്തിൽ നിന്നും പിരിഞ്ഞുപോയി. കർദമമുനിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് സരസ്വതി നദിയാൽ വിലയം ചെയ്യപ്പെട്ട എന്ന് പറയുന്നത് സരസ്വതി നദിയുടെ ഉള്ളിൽ തന്നെയുള്ള ബിന്ദു സരോവരം എന്ന തടാകത്തിൽ നിന്നും തിരിഞ്ഞുപോയി.
പ്രഭാതർ പറയുന്നു ഈ ശ്ലോകത്തിലെ ഒരു പദം വളരെ സാരസമ്പൂർണ്ണ. ഭഗവാൻ ഇവിടെ പ്രത്യേക് അഷജൻ എന്ന് പറയപ്പെട്ടു. ഭൗതികേന്ദ്രിയങ്ങൾക്ക് അഗോചരനാണെങ്കിലും അദ്ദേഹത്തെ ഇപ്പോഴും ദർശിക്കുവാൻ കഴിയുമെന്ന് പറയുന്നത് വൈരുദ്ധ്യമായേക്കാം. നമുക്ക് ഭൗതികേന്ദ്രിയങ്ങളുണ്ട്, പക്ഷെ എങ്ങനെ ഭഗവാനെ കാണാൻ കഴിയും? അദ്ദേഹം ഭൗതികേന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ലാത്ത അദോഷജൻ എന്ന് വിളിക്കപ്പെടുന്നു. അദോഷജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അക്ഷജൻ എന്നാൽ ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കുവാൻ കഴിയുന്നവൻ എന്നാണ്. എന്നാൽ അദോഷജൻ എന്ന് പറഞ്ഞത് ഭൗതികേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്തവൻ. എങ്കിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ? ബ്രഹ്മസമിതിയിൽ പറയും, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനാണ് ഭഗവാൻ. പ്രേമത്തിന്റെ അഞ്ജനം, കൺമഷി അല്ലെ? നമ്മളൊക്കെ കൺമഷിയൊക്കെ എല്ലാവരും സാധാരണ എല്ലാവരും കൺമഷിയൊക്കെ ഇടും അല്ലെ? അപ്പൊ അതൊക്കെ ഓരോരോ കമ്പനിയുടേതാണ് അല്ലെ? ഓരോ പല കമ്പനി ഉണ്ട് അല്ലെ? അപ്പോ അതിന്റെ ഒക്കെയാണ്. എന്നാൽ ഇവിടെ പറയുന്നത് കൺമഷി എന്താണ്? കൃഷ്ണപ്രേമത്തിന്റെ അല്ലെ? പ്രേമാഞ്ജന ചുരിതം. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. വേദേഷു ദുർലഭം അദുർലഭ ആത്മഭക്തു എന്ന് പറയും. വലിയ വേദാന്തികളായിട്ടുള്ള ആൾക്കാർക്ക് പോലും ദുർലഭമായിട്ട് മാത്രമേ ഭഗവാനെ കാണാൻ. അദുർലഭം ആത്മഭക്തു എന്നാൽ തന്റെ ഭക്തന്മാർക്ക് എപ്പോഴും കാണാനായിട്ട് സാധിക്കും. അവരുടെ കൂടെ എപ്പോഴും ഭഗവാൻ ലീലകൾ ചെയ്യും. നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ ലീലകളിലൊക്കെ ഭഗവാനെ പിടിച്ച് കലത്തിൽ അടച്ചു വെച്ചിട്ടുള്ള അതാണ് കുറൂരം അല്ലെ? കുസൃതി കൂടിയിട്ട് കലത്തിൽ അടച്ചു വെച്ചു അല്ലെ? അപ്പൊ അങ്ങനെ ധാരാളം ലീല അല്ലെ? പൂന്താനം തിരുമേനിയുടെ കൂടെ എപ്പോഴും കളിക്കുമായിരുന്നു. ക്രൂരമ്മയുടെ കൂടെ എപ്പോഴും കളിക്കുമായിരുന്നു, ലീലകൾ ചെയ്യുമായിരുന്നു, അവർക്ക് സേവനങ്ങൾ ചെയ്യുമായിരുന്നു. വില്ലമംഗല സ്വാമിയുടെ അടുത്തും ലീലകൾ ചെയ്യുന്നുണ്ട് അല്ലെ? അവർക്കൊക്കെ നേരിട്ട് ഭഗവാനെ കാണാൻ. മഞ്ജുളയുടെ അടുത്ത് അല്ലെ? മഞ്ജുളയുടെ മാലയൊക്കെ സ്വീകരിച്ചു ഭഗവാൻ, അവർക്ക് ദർശനം. അപ്പൊ അനേകം ലീലകൾ ഇതുപോലെ പറഞ്ഞാൽ തീരില്ല അല്ലെ? ഭഗവാന്റെ തന്നെ നമുക്ക് അറിയുന്ന ഇവിടെയുള്ള ഗുരുവായൂരപ്പന്റെ തന്നെ അല്ലെ? അപ്പൊ അങ്ങനെ എത്രയോ ഭഗവാന് വിസ്തരണങ്ങളുണ്ട് അല്ലെ? അവിടെയൊക്കെ നിത്യ ലീലകൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോഴും ഗുരുവായൂരിലൊക്കെ ലീല നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്താണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളായതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് എല്ലാറ്റിനെ കുറിച്ച് കാണാനായിട്ട് സാധിക്കും. ശാസ്ത്രങ്ങളിൽ പറയുന്നു അല്ലെ? അതാ ശ്രീകൃഷ്ണ നാമാദി നാമവേദ്ഗ്രാഹിന്ദ്രിയ സേവേൻ മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരത്യത. നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടോ നമ്മുടെ ബുദ്ധി വെച്ചിട്ടോ ഒന്നും ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ ഇവയൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. സേവേൻ മുഖേഹി, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ? ഇങ്ങനെയാണ് ഭക്തിയുത സേവനം. ഒന്ന് നാവ് കൊണ്ട് അല്ലെ? നാവ് കൊണ്ട് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുകയും മറ്റൊന്ന് ഭഗവാൻ പ്രസാദം കഴിക്കും അല്ലെ? ഇതിന് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. ഭഗവത് പ്രസാദം അല്ലെ? പ്രഭുപാദര് വിദേശങ്ങളിലൊക്കെ പോയിട്ട് ആ ഹിപ്പികൾക്കും മറ്റുള്ളവർക്ക് ഭഗവത് പ്രസാദം നൽകിയാണ് ശുദ്ധ അല്ലെ? അവരെ അങ്ങനെയാണ് ശുദ്ധീകരിച്ചത്. പിന്നീട് അവർക്ക് ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കും, ഭാഗവതം ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവത് പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യം ആണ്. അത് നമ്മളെ ശുദ്ധീകരിക്കും. സൂർദാസിനെ നമുക്കറിയാം അല്ലെ? സൂർദാസിന് കാഴ്ചയില്ല, എന്നിട്ടും അദ്ദേഹത്തിന് ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു അല്ലെ? അദ്ദേഹം ഭഗവാൻ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ കളറ് പറയുമായിരുന്നു. അദ്ദേഹത്തിന് ഓരോ ദിവസവും ഭഗവാൻ അണിച്ചില്ല അല്ലെ? അദ്ദേഹത്തെ എന്താ പറയാ, അദ്ദേഹത്തിനെ പരീക്ഷിക്കാനായിട്ട്, അദ്ദേഹത്തിനെ ഇതാക്കാനായിട്ട് ആൾക്കാരൊക്കെ ചോദിക്കുമായിരുന്നു. ഇന്ന് ഭഗവാൻ ഏത് വേഷമാണ്, ഏത് കളറാണ് ധരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് പറയുമ്പോൾ അദ്ദേഹത്തിന് കാഴ്ചയില്ല അല്ലെ? അദ്ദേഹം അമ്പലങ്ങളിൽ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കുമായിരുന്നു, നിങ്ങൾ അന്ധനല്ലേ, നിങ്ങൾ എന്തിനാണ് അമ്പലത്തിലേക്ക് പോകുന്നത്? സൂർദാസ് പറയും, ഞാൻ അന്ധനാണ്, എന്നാൽ ഭഗവാൻ അന്ധനല്ല. ഭഗവാന് എന്നെ കാണാൻ സാധിക്കും, എനിക്ക് ഭഗവാനെ കാണാൻ സാധിക്കും.
അവസാനം സൂർദാസിന് ഭഗവാൻ കാഴ്ച നൽകിയിട്ടുണ്ട്. സൂർദാസ് പറഞ്ഞു, അങ്ങയെ കണ്ടിട്ടുള്ള ഈ കണ്ണുകൊണ്ട് എനിക്ക് ഈ ലോകത്തില് വേറെ ഒരു വസ്തുവും കാണേണ്ടതായിട്ടില്ല, എന്റെ കാഴ്ച വീണ്ടും തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. നമുക്കൊക്കെ അങ്ങനെ ഒരു കാഴ്ച തിരിച്ചിട്ടിട്ട് കാഴ്ച കാണാതെ ഇല്ലാത്ത ആളായിട്ട് കാഴ്ച കിട്ടുന്ന പറയാൻ എനിക്ക് ഇവിടെയുള്ള എല്ലാം കണ്ട് ആസ്വദിക്കണം, എല്ലാം കാണണം എന്ന് പറയും അല്ലെ. എന്നാൽ സൂർദാസ് പറഞ്ഞു, അങ്ങയെ കണ്ടിട്ടുള്ള ഈ കണ്ണുകൊണ്ട് ഇനി വേറൊരു ഭൗതികമായിട്ടുള്ള വസ്തുക്കളും കാണേണ്ട എനിക്ക്, അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അങ്ങ് എന്റെ കാഴ്ച തിരിച്ചെടുത്തു. ഭഗവാനെ കെട്ടിപ്പിടിക്കുവാനായിട്ട് സൂർദാസ് ശ്രമിക്കുകയുണ്ടായി. ഭഗവാൻ സൂർദാസിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് കുതറി ഓടുകയുണ്ടായി. സൂർദാസ് പറഞ്ഞു, നിനക്ക് നീ വലിയ യോദ്ധാവാണ് അല്ലെ, നീ വലിയ പോരാളിയാണ്, അനേകം അസുരന്മാരും രാക്ഷസന്മാരെയൊക്കെ വധിച്ചിട്ടുള്ള നിനക്ക് ഈ ദുർബലനായിട്ടുള്ള എന്നെ തട്ടിത്തെറിപ്പിച്ച് പോവാനായിട്ട് സാധിക്കും. എന്നാൽ ഞാൻ നിന്നെ കെട്ടിയിടുന്നു, എന്റെ ഹൃദയത്തിൽ ആ പ്രേമഭക്തി കൊണ്ട് നിന്നെ കെട്ടിയിടുന്നത് അല്ലെ. യശോദാമ്മയും കെട്ടിയിടുകയുണ്ടായി അല്ലെ. എന്തുകൊണ്ടാണ്? കയറ് കൊണ്ട് അല്ലെ. യശോദാമ്മ ഉള്ള കയറൊക്കെ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചിട്ടും ആയില്ല എന്ന് പറയുന്നു അല്ലെ. പിന്നീട് പറയുന്നു അത് അവസാനം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത് ബർസാനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കയറാണ്. ബർസാന ആരുടെയാണ്? ശ്രീമതിന്റെ ആധാറാണിയുടെ അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനെ വന്ദിക്കാൻ, അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടു സാധിച്ചു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ നമുക്ക് മറ്റുള്ള തരത്തിൽ കെട്ടാനായിട്ട് സാധിക്കില്ല. സൂർദാസ് പറഞ്ഞ പോലെ ഭക്തിയിലൂടെ അല്ലെ. ഭഗവാൻ പറഞ്ഞു, അഹം ഭക്ത പരാധീന, അഹം ഭക്ത പരാധീന. ഭഗവാൻ പറയുന്നു, ഞാൻ ഭക്തന്മാരുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. അംബരീഷ് മഹാരാജാവിനോട് ഒഫൻസ് ചെയ്തിട്ട്, അപരാധം ചെയ്തിട്ട് ദുർവാസ മുനി എല്ലായിടത്തും ശിവന്റെ അടുത്തും ബ്രഹ്മാവിന്റെ അടുത്തും ഒക്കെ ആ സുദർശനത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പോകുന്നുണ്ട് അല്ലെ. അവസാനം ഭഗവാന്റെ അടുത്തേക്കും പോകുന്നുണ്ട്. ഭഗവാനോട് ചോദിക്കണേ, നിങ്ങളൊരു ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നു, എന്നോട് കാരുണ്യം കാണിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നു, എന്റെ ഹൃദയം ഭക്തന്മാരുടെ കയ്യിലാണ്, എന്നെ അവരാണ് കൺട്രോൾ ചെയ്ത് എന്നെ നിയന്ത്രിക്കുന്നത് അല്ലെ. എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ആ ഭഗവാൻ പറയുന്നു, എന്റെ ഭക്തന്മാരാണ് എന്നെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ അവസാനം ദുർവാസ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് വന്നിട്ട് എന്റെ മാപ്പ് പറഞ്ഞിട്ട് ആ സുദർശനത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. അതുപോലെ തന്നെ ഭക്തന്മാർക്ക് ഭഗവാനും പ്രിയപ്പെട്ടു. അപ്പൊ അതേ ഭഗവാൻ ഇവിടെ കർദമ മുനിക്കും ദേവഹൂതിക്കും പുത്രനായിട്ട് അവതരിക്കുന്നതായിട്ട് ഇവിടെ പറഞ്ഞു. അജിതൻ എന്ന വാക്കിന്റെ പ്രഭുപാദർ പറഞ്ഞു, ആരാലും എല്ലാവരെയും അദ്ദേഹം കീഴടക്കും, എന്നാൽ അദ്ദേഹത്തെ ആർക്കും കീഴടക്കാനാവില്ല, അദ്ദേഹത്തെ ആർക്കും തോൽപ്പിക്കുവാനായിട്ട് സാധിക്കും അല്ലെ. എന്താണ് ഇതിനെ അർത്ഥമാക്കുന്നത്? അദ്ദേഹത്തെ ഇപ്പോൾ നേരിൽ ദർശിക്കുവാൻ കഴിയുമോ? ആർക്കും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ കൃഷ്ണൻ നാമം ശ്രവിക്കുവാൻ കഴിയില്ലെന്നും ആർക്കും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപം മനസ്സിലാക്കാൻ കഴിയില്ലെന്നും ഒരുവിനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഉൾക്കൊള്ളുവാൻ കഴിയില്ലെന്നും വിശദമാക്കുന്നുണ്ട്. അതെ, അത് സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ ദർശിക്കുവാനും ഗ്രഹിക്കുവാനും സാധ്യമാകും? പ്രഭുപാദരുടെ അടുത്ത് ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി വന്നിട്ട് ചോദിച്ചു, അങ്ങ് സ്വാമി, അങ്ങ് ഭഗവാനെ കണ്ടിട്ടുണ്ടോ? പ്രഭുപാദർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കും കാണണം. പ്രഭുപാദർ പറഞ്ഞു, ഞാൻ പറയുന്ന പോലെയൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ, ചെയ്യുകയാണെങ്കിൽ നിനക്കും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. എന്റെ ശിഷ്യന്മാരൊക്കെ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നു, അവർക്കൊക്കെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നിനക്കും കാണാൻ സാധിക്കും, ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യും. രാവിലെ 3:30-4 മണിക്ക് എഴുന്നേൽക്കണം, കുളിക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്യണം, തുളസി ആരതി, നാമം ജപിക്കണം. ഇതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല, എന്നാൽ നിനക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. ഇതാണ് ഭഗവാനെ കാണാൻ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ ഭഗവാനെ മനസ്സിലാക്കാൻ, ഭഗവാനെ കാണാൻ അല്ലെ.
അല്ലാതെ എനിക്കിപ്പം കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ നമ്മളടുത്ത് വന്നിട്ട് പ്രത്യക്ഷപ്പെടാനായിട്ട് നമ്മുടെ സേവകനല്ല ഭഗവാൻ, നമ്മളാണ് ഭഗവാന്റെ സേവകൻ. പ്രഭുപാദര പറഞ്ഞിട്ടുള്ള മാതിരി തന്നെ ഭക്തന്മാരൊക്കെ പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ 4 നിയമങ്ങൾ പാലിച്ച് 16 മാല ജപിച്ച് ഭഗവാന്റെ ഭക്തി സേവനം. പ്രഭുപാദർ അവരോടൊക്കെ പറയുന്നു, നിങ്ങളെയൊക്കെ ഞാൻ കൊണ്ടുപോകുമെന്ന്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരുവൻ ഭക്തിയുടെ സേവനം പരിശീലിച്ച് ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അവന്റെ ഇന്ദ്രിയങ്ങൾ ക്രമേണ ഭൗതിക മാലിന്യങ്ങൾ നീങ്ങി പരിശുദ്ധീകരിക്കപ്പെട്ടു തുടങ്ങും. അപ്രകാരം ഇന്ദ്രിയങ്ങൾ പരിപൂർണമായി പരിശുദ്ധമാകുമ്പോൾ അവന് അദ്ദേഹത്തെ ദർശിക്കുവാനും ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും സാധ്യമാകും. ഭൗതികേന്ദ്രിയങ്ങളുടെ പരിശുദ്ധീകരണത്തിന്റെയും കൃഷ്ണരൂപ നാമഗുണങ്ങളുടെ ഉൾക്കൊള്ളലിന്റെയും സമന്വയം ധരിപ്പിക്കുന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കൃത്യം അഷജായ. ഹരേ കൃഷ്ണ. പ്രഭുപാദ് കി ജയ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ. പിന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. ഈ വാഞ്ചകൽപതരുവശ കൃപാസിദ്ധേവശ പദാനം പാവനഭ്യോ വൈഷ്ണവ ആനന്ദപുരി വൈഷ്ണവ ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരുരാജ് ജയ്. നിതായ ഗൗരപ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി.